പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ 26-ാം ദിനം. നടന്നു പോകുന്ന അഗ്നിപർവ്വതങ്ങൾ. പാരീസിലെ ഏറ്റവും നല്ല പാട്ടുകാരിയും നടിയുമായിരുന്ന ഈവ് ലാവെല്ലറെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. അവർ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന കാലം. ഒരിക്കലൊരു സായാഹ്ന പരിപാടിയിൽ ലാവെല്ലർ സദസ്യരെ അക്ഷരാർത്ഥത്തിൽ തന്നെ പുളകമണിയിച്ചു. പ്രോഗ്രാം അവസാനിച്ചപ്പോൾ അവരെ വാരിയെടുത്ത് പാരീസിൻ്റെ തെരുവീഥികളിലൂടെ പ്രദക്ഷിണമായി കൊണ്ടുപോകാൻ ആഹ്ലാദഭരിതരായ കാണികൾ അക്ഷമരായി കാത്തുനിന്നു. പക്ഷേ ലാവെല്ലർ സൂത്രത്തിൽ അവിടെ നിന്നും കടന്നു കളഞ്ഞു. അന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾ രാത്രി അല്പം വൈകി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ തെല്ല് ദൂരെ സൈൻ നദിയുടെ മുകളിലെ പാലത്തിൽ നിന്ന് ഒരു സ്ത്രീ ആറ്റിലേക്ക് ചാടാൻ ആയുന്നത് കണ്ടു. അയാൾ വേഗത്തിൽ മുന്നോട്ട് കുതിച്ച് അവരെ പിടിച്ചു നിർത്തി. ആ സ്ത്രീ ഈവ് ലാവെല്ലർ ആയിരുന്നു. ആ മനുഷ്യൻ തന്നെ തിരിച്ചറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ ലാവെല്ലർ പൊട്ടിക്കരഞ്ഞുപോയി. അയാൾ ചോദിച്ചു, ഫ്രാൻസിലെ ഏറ്റവും സുന്ദരിയും പ്രസിദ്ധ ഗായികയുമായ നിങ്ങൾ എന്തേ ആത്മഹത്യയ്ക്കൊരുങ്ങുന്നു? പ്രത്യേകിച്ചും ഇന്ന് വൈകുന്നേരത്തെ പോലെ വിജയകരമായ ഒരു പ്രോഗ്രാമിന് ശേഷം. അതിന് അവർ ഇപ്രകാരം മറുപടി പറഞ്ഞു: പ്രശസ്തി, സൗന്ദര്യം, ഉയർച്ച, ധനം, എത്ര സുന്ദരമായ പദങ്ങൾ! എന്നാൽ യഥാർത്ഥത്തിൽ എന്താണവ? വായുവിൽ അലിഞ്ഞു പോകുന്ന പുക മാത്രമല്ലേ അവയൊക്കെ? എൻ്റെ ആത്മാവിൻ്റെ വേദന ആർക്ക് മനസ്സിലാക്കാൻ കഴിയും? സ്വയം ചിരിക്കുകയും മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരും ഉള്ളിൽ സന്തുഷ്ടരാണെന്ന് നാം വിചാരിക്കരുത്. ഒരുപക്ഷെ ഈ കൊച്ചു സന്ദേശം ശ്രവിക്കുന്നവരിൽ ചിലരെങ്കിലും ഉള്ളിൽ നീറുന്നവരായിരിക്കാം. ഒന്നോർത്താൽ നാം ഒക്കെ നടന്നു പോകുന്ന അഗ്നിപർവ്വതങ്ങളല്ലേ? ഏത് നിമിഷവും പൊട്ടാം. എന്നാൽ ഓർക്കുക, ഉയർന്നു പൊങ്ങുന്ന അഗ്നിപർവ്വതത്തെയും ആർത്തിരമ്പുന്ന കടലിനെയും ചീറിയടിക്കുന്ന കൊടുങ്കാറ്റിനെയും എല്ലാറ്റിനെയും ദഹിപ്പിക്കുവാൻ വെമ്പുന്ന അഗ്നിയെയും അതിജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. അതെ, അഗ്നിയിൻ നാളങ്ങൾക്കോ വെള്ളത്തിൻ്റെ ഓളങ്ങൾക്കോ നമ്മെ തകർക്കുവാൻ സാധ്യമല്ല. കാരണം നമ്മോടുകൂടെ അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ഈ ചിന്ത നമ്മെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും കൂടുതൽ പ്രത്യാശയുള്ളവരാക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മോട് കൂടെ. സസ്നേഹം, ഈപ്പനച്ചൻ.